വെള്ളയപ്പത്തിൻ്റെ മാവ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. കണ്ടിട്ട് വരാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്തിരിക്കുന്ന ഉപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് മാരിനേറ്റ് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്തേക്ക് 2 സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ റോ ടേസ്റ്റ് മാറി വന്നപ്പോഴത്തേക്ക് ആ ചിക്കൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളയപ്പത്തിൻ്റെ മാവ് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതിനകത്ത് കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ചുകൂടി മാവ് ഒഴിച്ചു കൊടുത്തു. അത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റായ സ്നാക്ക് റെഡിയാവും. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.